പഴയ ഒരു സോക്സും വുള്ളൻ നൂലും ഉപയോഗിച്ച് കുട്ടികൾക്ക് കളിക്കാനായി ഒരു തത്തയെ നിർമ്മിച്ചാലോ? നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാ കുട്ടികൾക്കും ഇത് വളരെ ഇഷ്ടപ്പെടും. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു സോക്സ് എടുക്കുക. അത് കുട്ടികളുടേതായാൽ കുറച്ചുകൂടി നല്ലത്. കുറച്ച് കോട്ടൺ കൂടി എടുത്ത് നമ്മൾ എടുത്ത സോക്സിലേക്ക് അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മളെടുത്ത സോക്സ് കംപ്ലീറ്റ് ആയിട്ട് കോട്ടൺ ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഒരു നൂലെടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് കുറച്ച് ടൈറ്റായിട്ട് തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ കോട്ടൺ ഫില്ല് ചെയ്ത ആ ഒരു ഓപ്പണിംഗ് കൂടി നമുക്ക് സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഒന്ന് തുന്നിക്കൊടുക്കുകയോ അല്ലെങ്കിൽ അതൊന്ന് കെട്ടിക്കൊടുക്കുകയോ ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു സോക്സ് കൂടി എടുക്കുക. എന്നിട്ട് അതിൽ ഇതുപോലെ ഒരു ലൈൻ വരച്ചതിന് ശേഷം അത് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മുടെ തത്തയുടെ വാലുണ്ടാക്കാനാണത്. ആ കട്ട് ചെയ്ത ഭാഗം നമുക്ക് സൂചി നൂല് ഉപയോഗിച്ചിട്ട് തുന്നിക്കൊടുക്കാം. തുന്നുന്നതിന് പകരം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. ഈ ഒരു ഷേപ്പിൽ അത് തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് കോട്ടൺ നിറയ്ക്കാം. ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കോട്ടൺ ഫില്ല് ചെയ്ത് കൊടുക്കാം. കോട്ടൺ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ ഫില്ല് ചെയ്ത് വെച്ച തത്തയുടെ ബോഡിയുടെ ഈ ഒരു പോർഷനിൽ, അതായത് വാലിൻ്റെ ആ ഒരു പോർഷനിൽ നമുക്കത് തുന്നിക്കൊടുക്കാം. അപ്പോൾ സൂചി നൂല് ഉപയോഗിച്ചിട്ട് അതൊന്ന് തുന്നിക്കൊടുക്കാം. അപ്പോൾ ഇതൊരു തത്തയുടെ ഷേപ്പായിട്ടുണ്ട്. പച്ച വുള്ളൻ നൂലെടുത്തിട്ട് അതിന് ഫുള്ളായിട്ട് നമുക്കത് ചുറ്റി കൊടുക്കാം. ഫുള്ളായിട്ട് ഫെവിക്കോൾ ആക്കി കൊടുക്കുക. അതിനുശേഷം പച്ച വുള്ളൻ നൂല് ഇതുപോലെ അടുത്തടുത്തായി ചുറ്റിയെടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ ചുറ്റിയെടുക്കുക. ഇനി ബാക്കി പോർഷനും കൂടി ചുറ്റിയെടുക്കണം. ഇപ്പോൾ ഇതാ ഫുള്ളായിട്ട് പച്ച വുള്ളൻ നൂല് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി കാർഡ്ബോർഡിൽ തത്തയുടെ ചിറകിൻ്റെ ഷേപ്പിൽ മുറിച്ചെടുത്തതാണിത്. അപ്പോൾ അതിനു കൂടി നമ്മൾ വുള്ളൻ നൂല് തന്നെ ചുറ്റിയെടുക്കുക. കുറച്ച് ഡാർക്ക് പച്ചയാണ് ഞാൻ അതിനെടുത്തിരിക്കുന്നത്. മുറിച്ചെടുത്ത കാർഡ്ബോർഡ് ഫുള്ളായിട്ട് ഇതുപോലെ വുള്ളൻ നൂല് ചുറ്റിക്കൊടുക്കുക. രണ്ട് ചിറകുകളും അതുപോലെ വുള്ളൻ നൂല് ചുറ്റിയെടുത്തതാണിത്. ഇനി തത്തയുടെ ഈ ഒരു പോർഷനിൽ നമുക്കത് ഒട്ടിച്ചെടുക്കാം. ഫെവിക്കോൾ വച്ചിട്ട് ഒട്ടിച്ചെടുത്താൽ മതി. രണ്ട് സൈഡിലും നന്നായി ഫെവിക്കോൾ ആക്കിയതിന് ശേഷം ചിറകുകൾ ഒട്ടിച്ചു കൊടുക്കുക. രണ്ട് സൈഡിലും രണ്ട് ചിറകുകളും ഒട്ടിച്ചെടുത്ത് തത്തയുടെ ചുണ്ടുണ്ടാക്കാനായി സോക്സിൽ തന്നെ ചുണ്ടിൻ്റെ ഷേപ്പിൽ മുറിച്ചെടുത്തതാണിത്. അതിൻ്റെ കട്ട് ചെയ്ത പോർഷൻ സൂചി നൂല് ഉപയോഗിച്ച് തുന്നിയെടുത്തതിന് ശേഷം അതിൽ കോട്ടൺ നിറച്ച് കൊടുക്കുക. ചുണ്ടിന് റെഡ് വുള്ളൻ നൂല് ചുറ്റിയെടുക്കാം. റെഡ് വുള്ളൻ നൂല് ചുണ്ടിൻ്റെ ഷേപ്പിൽ തന്നെ ചുറ്റിയെടുത്തതാണിത്. അത് നമുക്കിനി തത്തയുടെ ചുണ്ടിൻ്റെ പോർഷനിൽ ഒട്ടിച്ചു കൊടുക്കാം. ഒരു കറുത്ത വുള്ളൻ നൂല് ഞാൻ നെക്കിൻ്റെ പോർഷനിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട്. തത്തയുടെ ചുണ്ട് നമുക്ക് ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് തന്നെ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ചുണ്ട് ഞാൻ ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി ചെറിയ രണ്ട് കണ്ണുകൾ കൂടി നമുക്ക് വെച്ച് കൊടുക്കാം. തത്തയുടെ പകുതി പാർട്ട് ഇവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതാ തത്തയുടെ ഒരു ഷേപ്പൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി കാർഡ്ബോർഡിൽ തന്നെ ചെറുതായിട്ട് ചിറകിൻ്റെ ഷേപ്പിൽ തന്നെ മുറിച്ചെടുക്കാം. ആദ്യത്തേതിനേക്കാൾ കുറച്ച് ചെറുതാക്കിയിട്ട് വേണം അത് മുറിച്ചെടുക്കാൻ. അതിന് ഞാൻ ഒരു ലൈറ്റ് കളറ് പച്ച വുള്ളൻ നൂല് തന്നെ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടെണ്ണം ഇതുപോലെ ചുറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഓൾറെഡി ഒട്ടിച്ച ചിറകിൻ്റെ മുകളിൽ അത് നമുക്ക് ഒട്ടിച്ചെടുക്കാം. രണ്ട് സൈഡിലും ആ ചിറകുകൾ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ തത്തയുടെ ചിറകുകൾ ഇവിടെ റെഡിയായി. കണ്ടില്ലേ? തത്തയുടെ കാലുകൾ ഉണ്ടാക്കാനായി ഇതുപോലെ രണ്ട് കമ്പുകൾ എടുക്കുക. അതിന് പച്ച വുള്ളൻ നൂല് തന്നെ ചുറ്റുക. ചെറിയ രണ്ട് ഈർക്കൽ കഷ്ണങ്ങൾ കൂടി എടുക്കുക. അതിന് ലൈറ്റ് ക്രീം കളറ് വുള്ളൻ നൂല് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ നടുവിൽ നിന്ന്
ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കാല് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ ഫെവി ബോണ്ട് ഉപയോഗിച്ചിട്ടാണ് ഞാൻ കാല് ഒട്ടിച്ചെടുക്കുന്നത്. കാലിൻ്റെ ആ ഒരു ഷേപ്പിൽ നമുക്കത് ഒട്ടിച്ചെടുക്കാം. 2 കാലുകളും റെഡിയായി. ഇനി നമ്മുടെ തത്തയ്ക്ക് നമുക്കത് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ കാലിൻ്റെ പോർഷനിൽ ഒട്ടിച്ചെടുക്കാം. കാലുകളും ഇതുപോലെ ഒട്ടിച്ചെടുത്തു. അപ്പോൾ ഇതാ നമ്മുടെ തത്ത ഇവിടെ റെഡിയായിരിക്കുകയാണ്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്? ഒരു അടിപൊളി തത്തയാണിത്. അപ്പോൾ ഞാനുണ്ടാക്കിയ തത്തയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എന്തായാലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. തീർച്ചയായും നിങ്ങളിത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് വളരെ ഇഷ്ടമാകും. നല്ലൊരു കളിപ്പാട്ടവും കൂടിയാണിത്. മോന് തത്തേനെ ഇഷ്ടമായിനോ? ഇഷ്ടമായിനോ? അപ്പോൾ എല്ലാവർക്കും ബൈ.